ശ്രീ രമേശ് ചെന്നിത്തല. സാർ, എൻ്റെ നിയോജകമണ്ഡലത്തിലെ സുനാമി ബാധിത തീരപ്രദേശങ്ങളാണ് ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ എന്നീ പഞ്ചായത്തുകൾ. സരൂക്ഷമായ കടൽക്ഷോഭം മൂലം എല്ലാ വർഷവും മത്സ്യത്തൊഴിലാളികളും കയർത്തൊഴിലാളികളും അടങ്ങുന്ന ജനങ്ങൾ വലിയ ഭീഷണിയിലാണ്. തീരങ്ങൾ കടൽ കൊണ്ടുപോകുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് അവിടെ നിന്ന് മാറി താമസിക്കേണ്ട അവസ്ഥ വരുന്നു. കായംകുളം കായലിൻ്റെയും അറേബ്യൻ കടലിൻ്റെയും ഇടയ്ക്ക് കിടക്കുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ ഗുരുതരമായ ഭീഷണിയാണ് നേരിടേണ്ടി വരുന്നത്. ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഏത് സമയവും അപകടം മുന്നിൽ കണ്ട് ജീവിക്കുന്ന ഒരു ജനതയാണ് സാർ ഇത്. ഈ പഞ്ചായത്തുകളിലെ എല്ലാ മേഖലകളിലും കവർ ചെയ്തുകൊണ്ട് സമഗ്രമായ കടലാക്രമണ പ്രതിരോധ പ്രവർത്തനങ്ങളും ടെട്രോപാഡുകൾ ഉപയോഗിച്ചുള്ള പുലിമുട്ടുകൾ നിർമ്മിച്ചില്ലെങ്കിൽ സ്ഥിതിഗതികൾ ജൂൺ ജൂലൈ മാസമാകുമ്പോൾ കൂടുതൽ ദുരിതപൂർണമാകും. സാർ, ഇത് ചില മേഖലകളിൽ ഇറിഗേഷൻ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പുലിമുട്ട് നിർമ്മാണം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആറാട്ടുപുഴ പഞ്ചായത്തിലെ വാർഡ് 1, വാർഡ് 16, 17, 18 വാർഡ് കടലാക്രമണത്തിൻ്റെ തീക്ഷ്ണത ഏറ്റവും കൂടുതൽ അനുഭവിപ്പിക്കുന്ന പ്രദേശങ്ങളാണ്. ആറാട്ടുപുഴ ബസ് സ്റ്റാൻഡ് മുതൽ മംഗലം വരെയുള്ള ഭാഗത്ത് കടൽഭിത്തിയോ പുലിമുട്ടുകളോ ഇല്ല. വലിയ പ്രതിസന്ധിയാണ്. സാർ, തൃക്കുന്നപ്പുഴ പഞ്ചായത്തിലെ പുത്തൻപെറുക്കൽ ജംഗ്ഷൻ, ചേലക്കാട്, കുറ്റിക്കാട്, പാനൂർ എൽ പി സ്കൂൾ, പുലത്തറ ജംഗ്ഷൻ, കുമാരകോടി, പല്ലന, ചെറിയാശ്ശേരി, മധുക്കൽ, പല്ലന ഹൈസ്കൂളിന് പടിഞ്ഞാറ് വശം, വാർഡ് നമ്പർ 1, അമ്മൂമ്മ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം, പ്രണവൻ ജംഗ്ഷൻ പടിഞ്ഞാറ് വശം, പ്രണവൻ ജംഗ്ഷൻ കിടക്ക് വശം, മണ്ണേൽ ലക്ഷം വീട് പടിഞ്ഞാറ് വശം, പള്ളിശാലയിൽ പടിഞ്ഞാറ് വശം, പാണന്തര പടിയേതിൽ കാട്ടാശ്ശേരി പടിഞ്ഞാറ് വശം, പാണന്തര പടിഞ്ഞാറ്റേതിൽ മന്ദളശ്ശേരി പടിഞ്ഞാറ് വശം, കിഴക്കത്തേരിൽ പടിഞ്ഞാറ് വശം, പാനൂർ പള്ളിമുക്ക്. ഈ സാർ, ഈ പ്രദേശങ്ങളൊക്കെ ടോട്ടലി വൾനറബിളായിട്ടുള്ള പ്രദേശങ്ങളാണ്. ഇനിയൊരു കടൽക്ഷോഭം ഉണ്ടായാൽ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാകും. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട ജലസേന മന്ത്രിയോട് പറയാനുള്ളത്, വകുപ്പിൽ ഇത് സംബന്ധിച്ചുള്ള എസ്റ്റിമേറ്റും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അടിയന്തരമായി ഇതിൻ്റെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് അങ്ങയിലൂടെ ഞാൻ ജലസേന വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച കാര്യങ്ങളുടെ ഗൗരവം പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മുടെ തീരദേശത്തെ സംരക്ഷിക്കുക എന്നുള്ളത് അതീവ പ്രാധാന്യത്തിലൂടെ തന്നെയാണ് കാണുന്നത്. ഈ വിഷയം നേരത്തെയും ഈ സഭയിൽ ബഹുമാനപ്പെട്ട മെമ്പർ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് തീരദേശ സംരക്ഷണത്തിന് വലിയ തോതിലുള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ട് പെർമനൻ്റായ കടൽ ഭിത്തികൾ നമുക്ക് പിൻകാലങ്ങളിൽ വളരെ വ്യത്യസ്തമായി ചെയ്യുവാനായിട്ടുള്ള പ്രാരംഭം കുറിക്കുന്നത്. അതിൻ്റെ പ്രാരംഭം ചെല്ലാനത്ത് ഈ മാർച്ച് മാസം ആദ്യവാരം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കും. കഴിഞ്ഞ ദിവസം ഞാനും വ്യവസായ മന്ത്രിയും ആ സ്ഥലം സന്ദർശിച്ചിരുന്നു. അതോടൊപ്പം കേരളത്തിൻ്റെ തീരദേശങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ആവശ്യമായ തുക ഈ വർഷം കിഫ്ബിയിൽ നിന്ന് ലഭ്യമായ 1500 കോടി രൂപയിൽ ഏകദേശം 340 കോടി രൂപയിലേറെ ചെല്ലാനം പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ച് ടെൻഡർ നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. ഇവിടെ സൂചിപ്പിച്ച ഹരിപ്പാട് മണ്ഡലത്തിലെ ആറാട്ടുപുഴ പഞ്ചായത്തിലെ 1, 6, 17, 18 വാർഡുകൾ രൂക്ഷമായി കടലാക്രമണം നേരിടുന്ന പ്രദേശമാണ്. നിലവിൽ അവിടെ KIIDC മുഖാന്തരം കിഫ്ബി ധനസഹായത്തിനു കൂടി പതിയങ്കരിയിൽ 1.50 കിലോമീറ്റർ നീളത്തിൽ തീരദേശ സംരക്ഷണത്തിന് വേണ്ടി 13 പുലിമുട്ടുകളും ആറാട്ടുപുഴയിൽ 1.20 കിലോമീറ്റർ നീളത്തിൽ തീരദേശ സംരക്ഷണത്തിന് 21 പുലിമുട്ടുകളും വട്ടച്ചാലിൽ 1.70 കിലോമീറ്റർ നീളത്തിൽ തീരദേശ സംരക്ഷണത്തിന് വേണ്ടി 16 പുലിമുട്ടുകളുടെ നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. കൂടാതെ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് നിയോജകമണ്ഡലത്തിൽ വട്ടച്ചാലിലെ നെല്ലാനിക്കൽ സേനേജ് 56.20 കിലോമീറ്റർ മുതൽ 55.70 കിലോമീറ്റർ വരെ 500 മീറ്റർ നീളമുള്ള തീരസംരക്ഷണം അവിടെ പുലിമുട്ടുകളുടെ നിർമ്മാണം എന്ന പദ്ധതിക്ക് കിഫ്ബി സാമ്പത്തിക സഹായം അനുവദിച്ചിട്ടുണ്ട്. ആറാട്ടുപുഴ പഞ്ചായത്തിലെ 1, 16, 17, 18 വാർഡുകളിൽ ഉൾപ്പെടുന്ന ആലപ്പുഴ ബസ് സ്റ്റാൻഡ് മുതൽ മംഗലം വരെയുള്ള മേഖലയിൽ കാർത്തിക ജംഗ്ഷൻ മുതൽ പതിയങ്കര വരെയുള്ള 2.30 കിലോമീറ്റർ
കടൽ തീരത്തെ കടലാക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനു വേണ്ടി 41.96 crore rupees ടെൻഡേറ്റീവ് ഡിസൈൻ പ്രകാരമുള്ള എസ്റ്റിമേറ്റ് ഡി പി ആർ തൃക്കുന്നപ്പുഴ പഞ്ചായത്തിൽ പള്ളിപ്പാട്ട് മുറി മുതൽ പല്ലിന വരെ പുത്തമ്പരകെ ജംഗ്ഷൻ ചേലക്കാട് കുറ്റിക്കാട്ട് പായന്നൂർ എൽ പി സ്കൂൾ ചെറിയാശ്ശേരി മധുക്കൽ മേഖലകൾ ഉൾപ്പെടുന്ന 2.8 kilometers കടൽ തീരത്തേക്ക് 50.92 crore rupees ടെൻഡേറ്റീവ് ഡിസൈൻ പ്രകാരമുള്ള എസ്റ്റിമേറ്റും ഡി പി ആറും ശേഷിക്കുന്ന പ്രദേശങ്ങളിൽപ്പെട്ട രൂക്ഷമായ കടലാക്രമണം അനുഭവപ്പെടുന്ന ആറാട്ടുപുഴ പഞ്ചായത്തിൽ പെരുമ്പള്ളിയിൽ 550 meters കടൽ തീരത്തേക്ക് 10.61 crore rupees തൃക്കുന്നപ്പുഴ പഞ്ചായത്തിൽ പതിയങ്കര മുതൽ കോട്ടമുറി വരെ 600 meters കടൽ തീരത്തേക്ക് 11.51 crore rupees തൃക്കുന്നപ്പുഴ ജംഗ്ഷനിൽ 700 meters കടൽ തീരത്തേക്ക് 13.30 crore rupees ടെൻഡേറ്റീവ് ഡിസൈൻ പ്രകാരമുള്ള എസ്റ്റിമേറ്റും ഡി പി ആർ എന്നിവ തയ്യാറാക്കുകയും അത് സർക്കാരിൻ്റെ പരിഗണനയിലുമാണ് നിലവിലുള്ളത്. പല്ലനം മുതൽ തോട്ടപ്പള്ളി വരെയുള്ള ഭാഗത്ത് ഉൾപ്പെടുന്ന പുലത്തുറ ജംഗ്ഷൻ കുമാരകോടി ജംഗ്ഷൻ എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള മേഖലയിലും എത്രയും വേഗം ഡി പി ആർ തയ്യാറാക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യുന്നതിന് ലഭ്യമായ തുകയുടെ പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും പരിപൂർണമായ ഗൗരവത്തിൽ കൂടി തന്നെ കാണും. തീരദേശ സംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയുന്ന എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ് എടുത്തിട്ടുള്ള നയം.